ഹായ് കൂട്ടുകാരെ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരത്തെ അപ്ലോഡ് ചെയ്ത തേക്ക് മ്യൂസിയത്തിൻ്റെ, നിലമ്പൂരിലുള്ള തേക്ക് മ്യൂസിയത്തിൻ്റെ രണ്ടാം പാർട്ടായിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ തേക്ക് മ്യൂസിയത്തിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരു ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്കാണ് ഇത്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലമ്പൂരിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്കാണ് ഇത്. പ്രത്യേക ഇനം ജലസസ്യങ്ങളാണെങ്കിലും ഔഷധ സസ്യങ്ങളാണെങ്കിലും കാക്ടി, സക്കുലന്റുകൾ, അങ്ങനെ ഓർക്കിഡുകൾ, തദ്ദേശീയവും അപൂർവമായിട്ടുള്ള വംശനാശ ഭീഷണി നേരിടുന്നതുമായ ജീവിവർഗ്ഗങ്ങളെയൊക്കെ പ്രത്യേകം പരാമർശിക്കുന്ന ഓർക്കിഡുകൾ, അതേപോലെ തന്നെ പ്രത്യേകം പാരിസ്ഥിതിക ഇടങ്ങളിൽ കാണപ്പെടുന്ന നിരവധി ഇനം ആൽഗകൾ, ബ്രയോഫൈറ്റുകൾ, ഡെർഡോഫൈറ്റുകൾ, സസ്യങ്ങൾ എന്നിവയൊക്കെയാണ് ഈ പാർക്കിലുള്ളത്. അപ്പോൾ നമ്മൾ ഈ തേക്ക് മ്യൂസിയം സന്ദർശിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ബയോ റിസോഴ്സ് നേച്ചർ പാർക്കിൽ പോകാതിരിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ നിലമ്പൂരിൽ ഒരു യാത്ര പോയിരിക്കേണ്ടത് തന്നെയാണ്. കേരളത്തിലുള്ളവർ, നമ്മൾ ലോകത്തിൽ ആദ്യമായി തുറന്നിട്ടുള്ളൊരു തേക്ക് മ്യൂസിയമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരുപാട് ഇനം തേക്ക് ഇനങ്ങൾ കാണാൻ പറ്റും, അല്ലെങ്കിൽ തേക്ക് കൊണ്ട് ശരിയാക്കിയിട്ടുള്ള ഉപകരണങ്ങൾ കാണാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഒരു പാർക്കുണ്ട്, ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്കാണ്. അപ്പോൾ നമുക്കിതൊന്നും മിസ് ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിൽ ജനിച്ചിട്ട് നമ്മളിവിടെ പോകാതിരിക്കരുത്.